ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വീഡിയോ ആണെങ്കിലും എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. നമുക്ക് ഈ മഞ്ഞുകാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന പ്രശ്നമാണല്ലോ നമ്മുടെ തൊണ്ടയ്ക്ക് വേദന, ചുമ, മൂക്കൊലിപ്പ്. അതെല്ലാവരും കുട്ടികളാണേലും വലിയവരാണേലും എല്ലാം നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അതിനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് ചെയ്യുന്ന ഒരു ചെറിയ മരുന്നാട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് തുളസിയാണ്. തുളസി നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. അപ്പോൾ അതാദ്യമേ ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഒരുപാടൊന്നും ഉണ്ടാക്കിയൊന്നും വെക്കാനായിട്ടൊന്നും പറ്റത്തില്ല. ആവശ്യത്തിനുള്ളത് നമുക്ക് ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് വേണ്ട നമ്മുടെ അടുക്കളയിലുള്ള തന്നെ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. പിന്നെ ഇഞ്ചി വേണം, ഒരു ചെറിയ കഷ്ണം. പിന്നെ നമുക്ക് തേനുമാണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തുളസിയുടെ ഇത് തണ്ട് നമുക്ക് ആവശ്യമില്ല. തണ്ടിട്ട് നമ്മൾ മിക്സിയിലൊക്കെ അടിച്ചിട്ട് കഴിക്കുമ്പോഴത്തേക്കിന് ആ തണ്ടിനകത്ത് ഒരുമാതിരി നമുക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിൻ്റെ ഇല ഇതുപോലെ തന്നെ നമ്മൾ അടർത്തിയെടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ ഇലയെല്ലാം ഇവിടെ ഇതുപോലെ അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂന്നും കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി ഇതുപോലെ ഇടൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം അതിലേക്ക് ഇട്ട് അടിച്ചെടുക്കാൻ. വെള്ളം ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇതേ നമ്മളിവിടെ അത് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരകല്ലിലിട്ട് അരച്ചെടുക്കുവാണെങ്കിൽ നന്നായിട്ട് ഇത് അരഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളത് കൊണ്ടാണ് മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ ഒരു തരികളായിട്ട് വരും. അത് സാരമില്ല. പിന്നെ ഇതേ നമ്മൾ ഇതുപോലെ അതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കഴിക്കാൻ നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ഇതുപോലെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഴിക്കാൻ എടുക്കുന്ന അതിനകത്ത് മാത്രം തേൻ ഒഴിച്ചിട്ട് കഴിക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ ഉള്ളൂ, അപ്പോൾ ഞാൻ അതിലേക്ക് തന്നെ ആ തേൻ ഒഴിക്കുവാണ്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കി വെക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതുപോലെ കുറച്ച് അന്നത്തേക്കുള്ളത് മാത്രം നമ്മൾ ഉണ്ടാക്കി കഴിക്കുക. രാവിലെയും വൈകിട്ടും കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് നന്നായിട്ട് നമ്മുടെ ചുമയൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് മാറിക്കിട്ടും കേട്ടോ. അടുപ്പിച്ച് ഒരാഴ്ചയൊക്കെ കഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ ചുമ മാറിക്കിട്ടും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും കഴിക്കാനായിട്ട് നല്ലതാട്ടോ. തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. തീർച്ചയായും നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. താങ്ക്